So, guys, hello, welcome to another video. Guys, welcome. Now, guys, we are going to solo versus squad rank. Guys, we are going to play. And then, guys, video like we are going to play. Guys, video like the cricket ball. Guys, some boys are going to play. Guys, that's why we are going to play. Guys, subscribe. If you are not subscribed, please subscribe. And like us. We are very happy. Okay. And guys, our guys are very good. Guys, ultra legendary. All guys are going to play. Guys, we are going to play. Guys, months later, all guys are going to play. Okay. And guys, we are going to play. Free for now. Ban. Guys, now we are going to play. Now we are going to play. And guys, one more news. Guys, guys, any question? Guys, guys, any question? Banakiano, free fair, Pono, Yendaka in the case. Yend the free fair, end the phonatal free fair, property collection, and Dino, and the properly live you don't drink it under the case. Either like Adunu, Elabrasham, Einsasha, Panama, and Law, and I could update OB a trio or update to one episode of Dino, Einsasha, Nazar and Dana. Our free fair and iPhone at the worker on the legacy, download the end of your option, Dana, so I said, Aga Koda and the records on those who could the game will game player, ours on those who could Akalamada Maradu wouldn't. So on that case, okay, our update on the proper. Game will come back to the end. Then I'm going to update on the Nikipoman style. I'm going to partner with him though. BTS is a Tanga or a Sana on the Runda, Kiduka both event and the Kaparan on the Rikim. Yet I guess any could never have to Sada even under the condom and then what a power market. You know, over will you update on like this Obita Kalamatamit and Amar the condom, or how is on Dandila and then any personally to only the Kairam. Yatra Vesham or Lord Matra Panaka, it's trained on the Kitukam both alive in Jayita, Alkara entertained Sukusundra at a college who bought to the Nikini, our iPhone, nothing game Kalika. Free fair on the game, any kind of the Kalikam, particularly in the Avastar and the Tirikin, the Korea Karabaran, Sotomaya, in the Waikam Nala Vashamond, okay. And then I guess Korea, the free fair Indian Russian view for the Karata Vana Satimani Karatilla. I never updated Yantaku Noki for genuine update in Kana, which neither. So I said, in case single car thing, in the game, other Napi Arundi, in the case, start in the committee, and it's Namiki, okay. In the case, Yandala, you're surprised on Dadra, Yamba Dino culture, ultra legendary at Plalaka Manchester down. Our ultra legend in the Vilikola car. Caranda, my iPhone at the Kalikam at the Jay owned a pony and Kidavale gameplay and day, and live and end the Kashim, every Kashim, or Ethum Bidding Kitten, the last one is another young Toti Pinmara, Murikuriku Yarikinilla, end the Capraston, the Gilip, Yanganakan, 2 GB RAM with Toranga Galiana number, okay. Other than the Iola GB Toranga Galiana number, so I said another Namipo, where iPhone at the game of Poy and the Vijay Samalizer than a video directly live with the Kitilla, proprietary video of live with him. I know the other is Sniper Power and the commonly used in the low, or Red Beef. If you have a color, you can use WhatsApp and Yoniko to get the country. Okay. If you have a phone, you can use a game brand. You can use a level. You can use maximum lag. You can use a lag. You can use a video. You can use a video. You can use a experience. You can use a video. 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 You I am going to tell you about this. This is the first thing you face. 1 by 1. Okay, iPhone user under the Yanip Yuru Ford at the game or Chapiriki won the experience of the Ponalia Yenda said that I mean, hacker Kavanam Radikili. Upon the Sahayan at Okikili, I was there, okay. And then I guess on the two maximum pitcher committee, maximum extreme level of the Okiran Dino Karanda, or a culture practice on Dino, Adamatra like a Yampar Dino, rewarded in a skill improve Yala Lingi, tactic Paramakora carrying like a Chino Dino, nice one is another key user Noki. പക്ഷേ ഗൈസ് നമ്മൾ ഇപ്പോ എത്രയൊക്കെ സ്കില്ലുള്ളയാളാണ് എത്രയൊക്കെ നന്നായിട്ട് കളിക്കാൻ വേണ്ടി പറ്റും എനിക്ക് സ്കിൻ ഉണ്ട് തേങ്ങുണ്ട് അതും ആയിക്കോട്ടെ ഓക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു ഡിവൈസ് ഇല്ലെങ്കിൽ പൊന്നളിയാ തീർന്ന അവസ്ഥയാണ് ഓക്കെ അതുകൊണ്ടാണ് ഗൈസ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു അൾട്രാ ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ നൈസ് ആയിട്ട് എന്താണ് ഈ ഒരു കാര്യം ആദ്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു സ്ക്രീനിൻ്റെ സൈസും ഇത് ഓടുന്നതിൻ്റെ സ്പീഡും ആ ചാടുന്നതിൻ്റെ പോക്കും ഞാൻ എൻ്റെ ഡെയിലി വ്യൂവേഴ്സിനാണെങ്കിൽ പോലും മനസ്സിലായിട്ടുണ്ടായിരിക്കും മീഗമർ ഇങ്ങനെ അല്ലല്ലോ കളിക്കുന്നത് മീഗമറിൻ്റെ വീഡിയോയുടെ ആ ഒരു ഒരു അറേഞ്ച്മെൻറ്റ് ഇങ്ങനെ അല്ലല്ലോ എന്നൊക്കെ ഒന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ ബട്ടൺസ് ഒക്കെ അങ്ങനെ തന്നെയാണ് അല്ലാതെ നൈസ് എന്താണ് ആ ഒരു വീഡിയോയുടെ ആ സൈസും അതേപോലെ ഓടുമ്പോൾ ചെറിയ ടക്ക് ടക്ക് ടക്കട്ടെ നിന്ന് നിന്ന് പോകുന്ന ഒരു സംഭവം ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും കാര്യം എങ്ങനെയാണ് കാരണം ലോ റാം ഉള്ള ഐ മീൻ ലോൻ്റെ ഡിവൈസിലാണ് ഞാൻ ഈ ഒരു മാച്ച് കളിക്കുന്നത് സോ ഓക്കെ എന്തായാലും ഗൈസ് ഈ ഒരു മാച്ച് കളിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം പറയാം അതായത് ഞാൻ ഒരു കല്യാണത്തിന് പോയ സമയത്ത് ഒരു കൊച്ചുകുട്ടി ഓക്കെ 2 GB റാമിൽ താഴെ ഒരു ഫോണിനകത്ത് കിണ്ണം പോലെ കളിക്കുന്നു ഐ മീൻ എന്നേക്കാൾ നന്നായിട്ട് കളിക്കുന്നു അപ്പോൾ ഒരു സാമാന്യം നിങ്ങളെക്കാൾ കുറച്ച് താഴെ കളിക്കുന്നു എന്ന രീതിയിൽ എടുത്താൽ മതി വാട്ടർ ഡിസൈസ് നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു സോ അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എൻ്റെ വണ്ടിക്ക് PC ഉണ്ട് ഐഫോൺ ഉണ്ട്
ഫോണിന്റെ ജിബിയുടെ റാം പ്ലസ് നിങ്ങളുടെ ഇൻ ഗെയിം ഐ ഡി താഴെ കമന്റ് ചെയ്യുവാണെങ്കിൽ വളരെ സന്തോഷം. ഓക്കെ, നമ്മൾ ഓരോരുത്തരെ പ്രൊഫൈലൊക്കെ വിസിറ്റ് ചെയ്ത് വൺ ബൈ വൺ ആയിട്ട് നോക്കുന്നതായിരിക്കും. സോ എത്ര ദിവസം, ഐ മീൻ എത്ര കമന്റ് വരുന്നോ അത്രയും ദിവസം, ഐ മീൻ അത്രയും ദിവസം കഷ്ടപ്പെട്ടാണെങ്കിൽ പോയത് എല്ലാവരുടെ ഐ ഡി മാക്സിമം സ്പെക് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുന്നതായിരിക്കും. ഇൻ കേസ് അത് തീർന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈവിനകത്ത് നമ്മൾ സ്പെക് ചെയ്ത് നോക്കുന്നതായിരിക്കും. അതേപോലെ കേസ് അങ്ങനെ കിട്ടുക്കാൻ പോകാത്ത പ്രൊഫൈലുള്ള ആൾക്കാരെ നമ്മൾ വിളിച്ചിട്ട് അവരുടെ സ്കില്ല് ഷോ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേജ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നതായിരിക്കും. അതേപോലെ ടൂർണമെന്റ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതിനൊക്കെ. എന്തായാലും കേസ് ഇത്രയും കേട്ടിട്ടും ഒക്കെ ഇത്രയും കേട്ടിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തുവാടേ, നിങ്ങളൊക്കെ മനുഷ്യന്മാർ തന്നെയാണോടെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ ഞാൻ പറയുന്നത്. ഓക്കെ, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പവർ കാണിക്കുക. സോ അതായത് മാച്ചിലേക്ക് വരുവാണെങ്കിൽ നല്ല രീതിക്ക് ബുദ്ധിമുട്ടി ഓടിപ്പടച്ച് അങ്ങോട്ടേ ഓടുന്നതെന്ന് പോലും അറിയാതെ ഓടുന്നത്, കാരണം ഞാൻ വലത്തേക്ക് വേണം വിചാരിച്ച ഇടത്തേക്ക് ഓടും, ഇടത്തേക്ക് വേണം വിചാരിച്ചാൽ വലത്തേക്ക് ഓടും, ബ്ലൂ ആൾ ഇടാൻ തോന്നി കിടന്ന് ഇഴയെന്നൊക്കെ കാണാം. സോ ഗൈസ് അങ്ങനെയല്ല, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആ ഒരു എന്താണ് വിമാസത്തിൽ സ്ട്രിപ്പിലെടുത്ത് മെസ്സ് കാണിച്ച് കുറച്ച് കില്ലിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കില്ലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ജസ്റ്റ് ചുമ്മാ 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 തൊടുമ്പോഴത്തേക്ക് ഹെഡ് കയറുന്നുണ്ട്, ഹെഡ് കയറുന്നതല്ല എന്താണ് കില്ല് കിട്ടുന്നുണ്ട്. വാട്ടവറ്റീസ് ഞാൻ ഞെക്കുന്നത്, ഞാൻ ഒരു വട്ടം രണ്ട് വട്ടം ആ ഒരു ഫയർ ബട്ടൺ പിടിച്ച് വെക്കുകയാണെങ്കിൽ നാല് വട്ടം വെടിവെട്ടുന്നുണ്ട്. അത് എങ്ങനെയാണെന്നാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാതിരിക്കുന്നത്, ഐ മീൻ മനസ്സിലായിട്ടില്ല. സോ ഞാൻ സാർ എന്താണ് ആ ഒരു ലാഗ് ഇല്ലെങ്കിൽ ആ ഒരു ഒരു പിടുത്തം ഉണ്ടല്ലോ, അതിപ്പോൾ എത്ര മാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഓക്കെ, എന്തായാലും കേസ് പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ മാറുന്നു പോയി. അതായത് നമ്മുടെ ആ ഒരു ഫാക്ടറിയുടെ ആ ഒരു സൈഡിൽ നിന്ന് ഒരു ഒരു വണ്ടി എടുത്തുകൊണ്ട് കൊടുത്ത് ഒരു പുന്നാരം പോകുന്ന നമ്മളെ അടിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. സോ അവനായിട്ടുള്ള പണി, ഐ മീൻ അവനായിട്ടുള്ള പരിപ്പോടം ചെയ്ത് നമ്മൾ കൊടുക്കും എന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനെ ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്തായാലും കേസ് അതിന് മുമ്പ് ഇങ്ങോട്ട് ഒരു വെള്ള ഡ്രസ്സിട്ട് ഒരു കാട്ടു രൂപ ഉണ്ടായിരുന്നു, അവനോട് കംപ്ലീറ്റ് ആക്കി ആ ഒരു സ്കോഡ് മൊത്തം വൈപ്പ് എടുക്കാം എന്ന് ചോദിച്ചാൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഓക്കെ നൈസായിട്ട് അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, അതിന് ശേഷമാണ് മറ്റേ ആ വണ്ടി എടുത്തുകൊണ്ട് മറ്റവൻ വരാൻ വേണ്ടി പോകും. നമ്മൾക്ക് ഈ മോട്ടൊക്കെ ഇട്ടിട്ട് ഓക്കെ ആ ഒരു സ്കോഡിനെ മൊത്തം വൈപ്പ് എടുത്തില്ല മെസ്സ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും താഴെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നു. ആരാത് എന്ന് നോക്കുമ്പോഴത്തേക്ക് ദാണ്ട് കിടക്കുന്നു. ഓർമ്മയുണ്ടോ കേസ് ഇവനെ മറ്റേ ആ ഒരു ടോപ്പിന്റെ ഗ്ലൂ, ഐ മീൻ ടോപ്പിന്റെ ആ ഒരു ബൈക്കിംഗ് അല്ലെങ്കിൽ എടുത്തിട്ട് വന്നിരിക്കുന്നത്. ബി ടി എസിനെ പറ്റി പറയുന്നത്. ഓക്കെ, സത്യം ഞാൻ BTS ഫാൻ ഒന്നും അല്ല, BTSന്റെ ആ ഒരു പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, അടിപൊളിയാണ്. പക്ഷെ ജനറേഷൻ ഫാനാണ്, അത് വേറെ കാര്യം. ഓക്കെ, ആ ഒരു പേര് വന്നപ്പോഴാണ് നമ്മുടെ ആ ഒരു BTSന്റെ വീഡിയോ നമ്മളിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ക്രിസ്റ്റൽ കിട്ടുന്ന ഒരു കിടക്കം പോലത്തെ ഒരു വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു റീസെന്റ്ലി. അതിന്റെ കമന്റ് ബോക്സ് മൊത്തം ത്രില്ലർ സ്റ്റെൻറ്റേഷൻ ആയിരുന്നു, എന്റെ പൊന്നുകളിയാ. ഓക്കെ, ഞാൻ മറ്റേ ഹാർട്ട് കൊടുത്ത് മടുത്തു. ഓക്കെ, സോ ദൈവത്തെ ഓർത്ത് ആ ഒരു ഫാൻ ഫൈറ്റ് കാര്യങ്ങളൊന്നും എടുത്ത് എന്റെ ചാനലിലേക്ക് വന്നേക്കുന്നത്.
സത്യം പറഞ്ഞാൽ എന്താണ് കമന്റ് കൊടുത്ത് ഞാൻ ഒരു വിധത്ത് ഐ മീൻ ഒരിതായി പോയി. ഓക്കെ, പിന്നെ ടെൻഡാഷൻ്റെ കമന്റ് ഇടുന്ന സമയത്ത് പിന്നെ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ അത് ശരിയാകത്തില്ല എന്ന് വിചാരിച്ച് മാത്രം മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. വാട്ട് ഓർ ഡിസ്കസ് ഗെയിമിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു അദ്ദേഹം അദ്ദേഹം ഒരു ടീമായിരുന്നു മുമ്പ് വന്നിരിക്കുന്ന സമയത്ത് ഒരുത്തിനെ അടിച്ച് ഹെഡൊക്കെ കയറ്റി. പക്ഷെ വണ്ടി എടുക്കാൻ പോയ സമയത്ത് എന്താണ് നമ്മൾ കിട്ടുമ്പോൾ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഒരുത്ത താഴേക്ക് പോയിട്ടുണ്ട്, അവൻ പൊക്കാൻ വേണ്ടിയിട്ടാണോ പോയതെന്ന് ചോദിച്ചു നോക്കുമ്പോഴത്തേക്ക് അല്ല, അവൻ പൊക്കിയിട്ടില്ല. നൈസായിട്ട് എന്താണ് ഓടി ആ സൈഡിലേക്ക് പോകുന്നുണ്ട്. അവൻ ആ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ അടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ കേസ് നമ്മൾ വിട്ടു കൊടുക്കത്തില്ല. ഓ മൈ ഗോഡ്, വേറെ അടി. ഓക്കെ, അകത്തൂടെ അടിക്കാൻ നോക്കി പറ്റിയില്ല. അപ്പം ഈ സോണിലേക്ക് നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായി നമ്മൾ സോണിന് പുറത്താണ് ഫൈറ്റ് എടുക്കുന്നത്. ഒരിക്കലും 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 സോണിന് പുറത്ത് നമ്മൾ ഫൈറ്റ് എടുക്കാൻ വേണ്ടി പാടില്ല. ഞാൻ ഒരിക്കലും എടുക്കത്തില്ല. കാരണം എന്താണ് കേസ് നമ്മൾ കില്ലാടിക്ക കില്ലാടി അത്ര ബുദ്ധിയുള്ള ആൾക്കാരായതുകൊണ്ട് നൈസാണ് എന്താണ് ആ ഒരു സോണിനകത്ത് ഫൈറ്റ് എടുക്കാതെ ഓടി ടവറിലേക്ക് വലിഞ്ഞ് കയറാം എന്നൊരു ഐഡിയ എനിക്ക് തോന്നി. പക്ഷേ കേസ് അവിടെ എത്തുമ്പോൾ അല്ല, ടവറിലേക്ക് കയറുന്ന സമയത്ത് അവിടെ എങ്ങനെ എലിമി ഉണ്ടെങ്കിൽ ഒറ്റ ഞെക്കിപ്പിടുത്തുമായിരിക്കും എം ടെൻ അല്ലെങ്കിൽ എം ഐ ടി പട്ടക്ക് പട്ടക്ക് നടിച്ച് നമ്മളെ കൊല്ലാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും ഗൈസ് ധൈര്യം സംഹരിച്ച് ഒറ്റ കയറ്റം ആരെങ്കിലും ഉണ്ടോ നോക്കുമ്പോഴത്തേക്കും ആ ഒരു മെഡിക്കറ്റ് മാത്രമേ കിടക്കുള്ളൂ. ഗൈസ് എന്തായാലും കുഴപ്പമില്ല, ഗൈസ് നാലേ നാല് ആൾക്കാർ മാത്രമല്ല ഇവ 11 കില്ല്. ഈ ഒരു മാച്ച് ഇങ്ങനെ പോയി അടിക്കുകയാണെങ്കിൽ വേറെ ലെവൽ പവർ ആയിരിക്കും. പക്ഷേ ഗൈസ് ഒരു അൺഫോർച്ചുനേറ്റ് തന്നെ ഫോർച്ചുനേറ്റ് ഒരു കിട്ടുക്കാൻ പോകുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. ഇപ്പം ഈ ഒരു സമയത്ത് ഒരു കാര്യം പറയാൻ മറന്നു പോയി. അതായത് ഗൈസ് ഞാൻ ഇന്നത്തെ ഒരു വീടിനകത്ത് കിടക്കുമ്പോൾ റെഡിയും കൂടെ നിങ്ങൾക്ക് താഴെ നോക്കി കാണാൻ വേണ്ടി പറ്റും. മാക്സിമം ആൾക്കാർ ക്ലെയിം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നലെ ക്ലെയിം ചെയ്യ ആളുടെ ആ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് അത് തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇൻ കേസ് ഇല്ലെങ്കിൽ സോറി ഗൈസ്, നിങ്ങൾക്ക് ആ കമൻറ്റ് ബോക്സ് നോക്കി ആ കാണാൻ വേണ്ടി പറ്റും ആർക്കാണ് കിട്ടിയത്. ഓക്കെ, ഏതായാലും മാച്ചിലേക്ക് നോക്കുന്ന സമയത്ത് താഴെ ഒരുത്തരുണ്ട്, ഇപ്പുറത്ത് ഒരുത്തരുണ്ട്, അതുപോലെ വണ്ടിയൊക്കെ എടുത്തെടുത്ത് വരുന്ന കാണാം. അതായത് മോൺസ്റ്റർ ഒക്കെ എടുത്ത് ഒരുത്തും വരുന്ന കാണാൻ പറ്റും. ഓക്കെ, എന്തായാലും ആ ഒരു ബൈക്ക് എടുത്ത് പോയവനാണ് പിന്നെയും വരുന്നത് ചോദിച്ചപ്പോഴത്തേക്കും മോൺസ്റ്റർ ഒക്കെ എടുത്ത് വേർത്തും ഏറ്റവും മോനെ സത്യമാണെങ്കിൽ ബാക്കിയുള്ള മൂന്ന് പേരും ഒരു ടീമായിരുന്നു. അവർ വട്ടം കൂട്ടിട്ട് അടിക്കുന്ന പേരുടെ രണ്ട് പേരുടെ കൊണ്ട് അവരെ കയറി അടിക്കാൻ വിചാരിച്ചിരിക്കുന്ന സമയത്ത് അവർ പുറകിൽ നിന്ന് അടിച്ച് എന്നെ കംപ്ലീറ്റ് ആക്കി. ദാരുണമായി പറഞ്ഞു പോയി. എന്തായാലും ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പവർ കാണിക്കുന്നത് കിട്ടുക്കും കിട്ടണം. ഓക്കെ.